കഴിഞ്ഞ ദിവസം തന്ന പ്രോബ്ലംസ് അതിലെ ചില പ്രോബ്ലംസാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ എലിപ്സും സർക്കിളും വേറെ 2 പ്രോബ്ലംസും ചെയ്തിരുന്നു, ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. ഇനിയുള്ള പ്രോബ്ലംസ് നോട്ടി തന്നൊരു പ്രോബ്ലം ഉണ്ട്. ഫൈൻഡ് ദി ഏരിയ ഓഫ് ദി സ്മാളർ പാർട്ട് ഓഫ് ദി സർക്കിൾ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഈസ് ഈക്വൽ ടു എ സ്ക്വയർ കട്ട് ഓഫ് ബൈ ദ ലൈൻ എക്സ് ഈക്വൽ ടു എ ബൈ റൂട്ട് 2. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഇസ് ഈക്വൽ ടു എ സ്ക്വയർ എന്ന് പറയുന്ന സർക്കിള് ഒറിജിൻ സെൻറ്റേഡ് ആയിട്ടുള്ള സർക്കിളാണ്. ആ സർക്കിള് A0 ടച്ച് ചെയ്ത് പോകും. എന്നിട്ട് ആ സർക്കിളിനെ എ ബൈ റൂട്ട് 2 എന്ന് പറയുന്ന ഒരു ലൈൻ ഉണ്ട്. ആ ലൈൻ സർക്കിളിനെ ഇങ്ങനെ കട്ട് ചെയ്ത് പോകുന്നു. ആ ലൈനിൻ്റെ പേര് നമുക്ക് എക്സ് ഈക്വൽ ടു എ ബൈ റൂട്ട് 2 എന്ന് കൊടുക്കാം. എ ബൈ റൂട്ട് 2. അപ്പോൾ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഫൈൻഡ് ദി ഏരിയ ഓഫ് ദ സ്മാളർ പാർട്ട് ഓഫ് ദ സർക്കിൾ എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഇസ് ഈക്വൽ ടു എ സ്ക്വയർ കട്ട് ഓഫ് ബൈ ദ ലൈൻ എക്സ് ഈക്വൽ ടു എ ബൈ റൂട്ട് 2. അപ്പോൾ എ ബൈ റൂട്ട് 2 എ ബൈ 2 എന്ന് എ ബൈ 2വിനേക്കാളും വലിയ സംഖ്യയായിരിക്കും എ ബൈ റൂട്ട് 2 അല്ലേ. എ ബൈ 2 എ ബൈ റൂട്ട് 2 ഈ 2 സംഖ്യകൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എ ബൈ 2 ആണ് ചെറുത്. എ ബൈ റൂട്ട് 2 വലിയ സംഖ്യയായിരിക്കും. കാരണം എ ബൈ റൂട്ട് 2 എന്ന് പറഞ്ഞാൽ എ ബൈ 1.414 ആണ്. ഇവിടെ 2 ആണ് ഡിനോമിനേറ്ററിൽ, ഇവിടെ 1.414 ആണ്. അപ്പോൾ ഡിനോമിനേറ്റർ വലുതായിരിക്കും ചെറിയ സംഖ്യ. അപ്പോൾ എ ബൈ 2 ചെറിയ സംഖ്യയായിരിക്കും, എ ബൈ റൂട്ട് 2 അതിനേക്കാൾ വലിയ സംഖ്യയായിരിക്കും. അപ്പോൾ എ ബൈ 2വിനേക്കാളും വലിയ നമ്പറാണ് എ ബൈ റൂട്ട് 2. അപ്പോൾ സ്മാളർ പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭാഗമാണ് വരുന്നത്. അത് ഡയഗ്രത്തിൽ നിന്ന് ഏകദേശം ക്ലിയർ ആണ്. അല്ലെങ്കിൽ പോലും നമുക്ക് ഈ ഒരു രീതിയിൽ ചിന്തിച്ച് കഴിഞ്ഞാൽ എ ബൈ 2 സ്മാളർ പോർഷൻ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് തുടങ്ങി ഇവിടം വരെയുള്ളതാണ്. അപ്പോൾ ഇൻ്റഗ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എ ബൈ റൂട്ട് 2 ടു എ എന്ന് എടുക്കണം. അതാണ് ആ പോർഷൻ, എ ബൈ റൂട്ട് 2 തുടങ്ങി എ വരെ. പിന്നെ 2 എടുത്തിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലൊരു റീജിയനും ഉണ്ട്, താഴെ ഒരു റീജിയനും ഉണ്ട്. അതിൻ്റെ രണ്ടിനെ സം വരാൻ വേണ്ടിയിട്ടാണ് 2 എഴുതിയിരിക്കുന്നത്. ഇനി സർക്കിളിൻ്റെ പോർഷനെ ഇൻ്റഗ്രേറ്റ് ചെയ്താൽ മതി. എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയർ ഇസ് ഈക്വൽ ടു എ സ്ക്വയർ ആണല്ലോ. അപ്പോൾ വൈയുടെ ടേംസിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ റൂട്ട് ഓഫ് എ സ്ക്വയർ മൈനസ് എക്സ് സ്ക്വയർ ഡി എക്സ് എന്ന് വരും. എക്സിൻ്റെ ലിമിറ്റ് കൊടുക്കുമ്പോൾ വൈയുടെ ഭാഗത്ത് വൈ പോലെ കൊണ്ടുവരണം, വൈ ഈക്വൽ ടു എന്ന് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുവരുമ്പോൾ റൂട്ട് ഓഫ് എ സ്ക്വയർ മൈനസ് എക്സ് സ്ക്വയർ വരും. ഇനി നമ്മളിത് ജസ്റ്റ് ഇൻ്റഗ്രേറ്റ് ചെയ്താൽ മതി. എക്സ് ബൈ 2 ഇൻറ്റു റൂട്ട് ഓഫ് എ സ്ക്വയർ മൈനസ് എക്സ് സ്ക്വയർ പ്ലസ് എ സ്ക്വയർ ബൈ 2 സൈൻ ഇൻവേഴ്സ് എക്സ് ബൈ എ എന്ന് കൊടുക്കാം. അതിനുശേഷം ലിമിറ്റ് അപ്ലൈ ചെയ്യണം. ലിമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ലോവർ ലിമിറ്റ്? എ ബൈ റൂട്ട് 2. അപ്പർ ലിമിറ്റ് എന്താണ്? എ. ലിമിറ്റ് അപ്ലൈ ചെയ്ത് നോക്കൂ. 2 ഇൻറ്റു ഫസ്റ്റ് ടൈമിലേക്ക് ഇവിടെ എ 2 കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ ടൈം അങ്ങ് 0 ആയി പോവും. പിന്നെ ഈ ടൈമിലേക്ക് കൊടുക്കുമ്പോൾ എന്ത് വരും? എ സ്ക്വയർ ബൈ 2 ഇൻറ്റു സൈൻ ഇൻവേഴ്സ് എക്സ് ബൈ എ അല്ലേ, അത് എ ബൈ എ എന്നാവും. മൈനസ് ഇനി ബ്രാക്കറ്റിനകത്ത് എ ബൈ റൂട്ട് 2 കൊടുക്കുമ്പോൾ എന്ത് വരും? എ ബൈ 2 റൂട്ട് 2 എന്ന് വരും അല്ലേ. 2 റൂട്ട് 2 ഇൻറ്റു റൂട്ട് ഓഫ് എ സ്ക്വയർ മൈനസ് എ ബൈ റൂട്ട് 2 ഹോൾ സ്ക്വയർ. അപ്പോൾ എ സ്ക്വയർ മൈനസ് എ സ്ക്വയർ ബൈ 2 എന്ന് വരും അല്ലേ. പ്ലസ് ബ്രാക്കറ്റിൽ തന്നെയാണ് എ സ്ക്വയർ ബൈ 2 സൈൻ ഇൻവേഴ്സ് എക്സിൻ്റെ പ്ലേസിൽ എ ബൈ റൂട്ട് 2 എന്ന് കൊടുക്കും. എ ബൈ റൂട്ട് 2 ബൈ എ. ഇത് രണ്ടും കൂടെ കട്ടായി പോകും കേട്ടോ. അപ്പോൾ 1 ബൈ റൂട്ട് 2 വരും. സൈൻ ഇൻവേഴ്സ് 1 ബൈ റൂട്ട് 2ൻ്റെ വാല്യൂ ഇട്ട് കൊടുത്താൽ മതി. അപ്പം സൈൻ ഇൻവേഴ്സ് 1 ബൈ റൂട്ട് 2 എന്ന് പറഞ്ഞാൽ പൈ ബൈ 4 ആണ്. ആ വാല്യൂ ഇട്ട് കൊടുത്താൽ മതി. ബാക്കിയുള്ള സിംപ്ലിഫിക്കേഷൻ ചെയ്യുമ്പോൾ 2 ഇൻറ്റു എ സ്ക്വയർ ബൈ 2 ഇൻറ്റു സൈൻ ഇൻവേഴ്സ്, ഇവിടെ എ ബൈ എ അല്ലേ, സൈൻ ഇൻവേഴ്സ് 1 എന്ന് വരുന്നു അല്ലേ. സൈൻ ഇൻവേഴ്സ് 1 എത്രയാണ്? പൈ ബൈ 2 വരും. പൈ ബൈ 2 എന്ന് കൊടുക്കുക. മൈനസ് ഇനി അടുത്ത എന്താണ്? എ ബൈ 2 റൂട്ട് 2 ആണല്ലോ അല്ലേ. എ ബൈ 2 റൂട്ട് 2 ഇൻറ്റു ഇവിടെ 2 എ സ്ക്വയർ മൈനസ് എ സ്ക്വയർ വരില്ലേ, റൂട്ട് ഓഫ് എ സ്ക്വയർ വരും. റൂട്ട് ഓഫ് എ സ്ക്വയർ എന്ന് പറയുമ്പോൾ എ വരും. എ ബൈ റൂട്ട് 2 എന്ന് വരും അല്ലേ. എ ബൈ റൂട്ട് 2 പ്ലസ്
പ്ലസ് ഉണ്ട്, ഇവിടെ ബ്രാക്കറ്റ്, ഇവിടെ മൈനസും ഉണ്ട്. അപ്പോൾ മൈനസ് ആവും ആ ടൈം. പിന്നെന്താണ് a²/2 ഇൻറ്റു സൈൻ ഇൻവേഴ്സ് 1/√2 എന്ന് പറയുമ്പോൾ π/4 ആണ്. π/4 എന്ന് എഴുതാം. π/4 വരും. അപ്പോൾ πa²/4 നമുക്കിനി 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം കേട്ടോ. 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് വരും? πa²/2 എന്ന് വരും ഈ ടൈം. ഈ ബ്രാക്കറ്റിന് പുറത്തുള്ള 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. 2 ഇൻറ്റു πa²/4 എന്ന് പറയുമ്പോൾ πa²/2 എന്ന് വരും. അതിവിടേക്ക് എടുത്ത് എഴുതാണ്. πa²/2 എന്ന് എഴുതി. മൈനസ്, ഇനി ഇവിടെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് വരും? ഈ 2ഉം 2ഉം കൂടെ ക്യാൻസലായി പോവും. a²/2 എന്ന് വരും. മൈനസ്, ഇവിടെ എന്താണ്? a²/8 അല്ലേ വരുന്നത്? πa²/8. 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ πa²/4 വരും. മൈനസ് πa²/4 എന്ന് വരും. ഇനി ഇത് സിംപ്ലിഫൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ, വേണമെങ്കിൽ ക്രോസ് മൾട്ടിപ്ലൈ ഒക്കെ ചെയ്ത് സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ആൻസർ കിട്ടും. അത്രയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഒന്നും കൂടെ കേട്ട് നോക്കി കറക്റ്റായിട്ട് പഠിക്കുക കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഫൈൻഡ് ദ ഏരിയ ഓഫ് ദ റീജിയൻ y=x² ആൻഡ് y=mod x. y=x² എന്ന് പറയുന്നത് പരാബോളയാണ്. y=mod x നമുക്ക് പരിചയമുണ്ട്. y=x² നമുക്കറിയാം, y=mod x നമുക്കറിയാം. രണ്ടും 0യിൽ വന്നിട്ട് ടച്ച് ചെയ്ത് പോകും. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള ഏരിയ ആണ് ചോദിച്ചിരിക്കുന്നത്. ഒരു ഭാഗത്തുള്ള ഏരിയ കണ്ടാൽ മതി, എന്നിട്ട് 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ 2 ഇൻറ്റു എന്ന് എടുത്താൽ മതി. ഏരിയ = 2 ഇൻറ്റു ഇൻ്റഗ്രൽ. ഇനി കോമൺ ലിമിറ്റ്സ് എന്ന് പറയുമ്പോൾ ഈ സൈഡിൽ ലിമിറ്റ് കാണാനായിട്ട് y=x², y=x എന്ന് എടുക്കാം. കാരണം ഈ റൈറ്റ് സൈഡിൽ mod x x ആണ്. അപ്പോൾ x² = x എന്ന് എടുക്കാം. അതിൽ നിന്ന് ലിമിറ്റ് കാണാം. x² - x = 0 എന്ന് എഴുതാം. x ഇൻറ്റു x - 1 = 0, x = 0, x = 1. 2 ഇൻറ്റു 0 to 1 വരും. ഇനി എന്താണ്? x² - √x dx എന്ന് വരും. 2 ഇൻറ്റു √x അല്ല, x. mod x റൈറ്റ് സൈഡിൽ x അല്ലേ? x² - x dx. അപ്പോൾ 2 ഇൻറ്റു x²ൻ്റെ ഇൻ്റഗ്രൽ എന്ത് വരും? x³/3 എന്ന് വരും. മൈനസ് 2 ഇൻറ്റു എക്സിൻ്റെ x അല്ലേ? എക്സിൻ്റെ ഇൻ്റഗ്രൽ x²/2 വരും. ലിമിറ്റ് കൊടുക്കുന്നത് 0 to 1. ഇവിടെയും 0 to 1. അപ്പോൾ ഇതിങ്ങനെ 2 ക്യാൻസലായി പോകുന്നുണ്ട്. x³/3 എന്ന് പറയുമ്പോൾ 2/3 ഇൻറ്റു 1 എന്ന് വരുന്നു. ഇവിടെയാണെങ്കിൽ 2ഉം 2ഉം ക്യാൻസലായി പോയിട്ട് -1 വരും. 2/3 - 1 എന്ന് പറയുമ്പോൾ -1/3 വരും. -1/3 എന്നാണ് വരുന്നത്. നമുക്ക് വരുന്ന ആൻസർ -1/3. അതിന് കാരണം നമ്മൾ x² ആണ് മുകളിൽ എടുത്തിരുന്നത്. x² - x എന്നാണ് എടുത്തത്. തിരിച്ച് x - x², x ആണ് മുകളിൽ നിൽക്കുന്ന ഭാഗം. x - x² ആണ് കറക്റ്റായിട്ട് എടുക്കേണ്ടത്. നമ്മൾ x² - x എന്ന് എടുത്തു. നമുക്ക് -1/3 എന്ന് വന്നു. അപ്പോൾ ഏരിയ ആയതുകൊണ്ട് -1/3 ആയിരിക്കില്ല, ആൻസർ 1/3 ആയിരിക്കുന്നത് എഴുതിയാൽ മതി. x - x² എടുത്തും ചെയ്യാം, x² - x എടുത്തും ചെയ്യാം. അങ്ങനെ ചെയ്താലും സിൻസ് ഇറ്റ് ഈസ് ഏരിയ, ഇറ്റ് ഈസ് ഈക്വൽ ടു -1/3 എന്ന് ലാസ്റ്റ് കൊണ്ട് ആൻസർ എഴുതിയാൽ മതി കേട്ടോ.